സാഹിത്യ ഗവേഷണം ഒരു തപസ്യയാക്കി മാറ്റിയ മഹാപ്രതിഭയാണ് പി വെങ്കിട്ടരാജ പുണിഞ്ചിത്തായ. സാഹിത്യത്തിന്റെ സമസ്ത മേഖലകളിലും അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും തുളുഭാഷാ ഗവേഷകൻ എന്ന നിലയിലാണ് അദ്ദേഹം കൂടുതൽ അറിയപ്പെടുക. ത്യാഗപൂർണവും അർപ്പിതവുമായ പ്രവർത്തനമാണ് ഈ രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. തുളു പേര് മന്ത്രം പഠിച്ചു, ലിപി മനസ്സിലായി. പിന്നെ ഇങ്ങനെ കുറച്ച് പിന്നെ ഏത് താടിയോടെ ഗ്രന്ഥായാലും വായിക്കണമെങ്കിൽ സ്റ്റഡിയാക്കണം. ഒരു അക്ഷരത്തിൻ്റെ പോലെ പിന്നെ ഒരു അക്ഷരം ഉണ്ടാവില്ല. ഇപ്പോൾ തുളു മഹാഭാരതം എഴുതിയ അക്ഷരത്തിൻ്റെ സ്റ്റൈലിലല്ല തുളു മഹാഭാരതം, അത് വേറെ ടൈപ്പിലുണ്ടാവും. അത് പഠിക്കണം. അവന് രാ എങ്ങനെ എഴുതുന്നു ഒരു നോട്ട്സ് ആക്കിയിട്ട് 2-3 പ്രാവശ്യം കോപ്പിയാക്കണം. അപ്പോൾ അത് മനസ്സിലാവും. പിന്നെ ഞാൻ മഹാഭാരതം വായിച്ചിന് ഞാൻ എല്ലാം വായിക്കാൻ വേണ്ടിയിട്ട് പെർഫെക്റ്റാവില്ല. പിന്നെ തൻ്റെ സ്റ്റൈൽ വേറെ ഉണ്ടാവും. രോഗപീഡയിൽ ശരീരം അശക്തമാണെങ്കിലും തന്റെ ഗവേഷണ പദ്ധതികൾ പൂർത്തിയാക്കാനുള്ള വെമ്പുന്ന മനസ്സുമായാണ് വെള്ളൂർ ഐത്തനെടുക്കയിലെ ഗായത്രിയിൽ ഇപ്പോൾ വെങ്കിട്ടരാജ പുണിഞ്ചിത്തായ കഴിയുന്നത്. ഒരു ബുദ്ധിമുട്ടായതെന്ന് പറഞ്ഞാൽ എഴുതാനാകുന്നില്ല. ഇല്ലെങ്കിൽ എഴുതാൻ കുറേ ഉണ്ടായിരുന്നു. എൻ്റെ ലൈഫ് ഹിസ്റ്ററി തന്നെ തുടങ്ങിയിട്ട് അത് പകുതിയിലായിപ്പോയി. അത് ആ പൊങ്കതിരുന്ന ബുക്കിലുണ്ട്. പിന്നെ ഹ്യൂമറസ് പോയംസ് കുറേ ഉണ്ട്, അതേപോലെ ഒരു പ്രിൻ്റാക്കണമെന്നുണ്ട്. അതിന് പ്രോത്സാഹനം കിട്ടിയെങ്കിൽ നല്ലതെന്ന് പറയുന്ന ഇതുണ്ട്. പിന്നെ എനിക്ക് ഇത് ചെയ്യാനല്ല ആകുന്നില്ല, ഇപ്പോൾ ബുദ്ധിമുട്ടാണ്, കറസ്പോണ്ടൻസ് ആക്കാനല്ല ആകുന്നില്ല. കാസർഗോഡ് ജില്ലയിലെ ഒരു കുഗ്രാമത്തിൽ ഒതുങ്ങി ജീവിക്കുകയും മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട തുളു ഭാഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തതുകൊണ്ടാകണം കേരളവും കർണാടകവും ഒരുപോലെ അദ്ദേഹത്തെ വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയത്. മഞ്ചേശ്വരം ആസ്ഥാനമായി രൂപം കൊടുത്ത കേരള തുളു അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം നൽകിയതാണ് ഏക ആശ്വാസ നടപടി. നമ്മൾ ചെയ്ത പണിക്ക് ഒരു പ്രത്യാഘാതങ്ങൾ കിട്ടണമല്ലോ. ആർക്കും അറിയാതെ പോകാൻ പാടില്ലല്ലോ. തമാശ എന്ന് പറഞ്ഞാൽ തുളു കാവ്യങ്ങൾ കിട്ടിയിട്ട് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി പ്രിന്റ് ചെയ്ത പിന്നെയും കൂടി എത്രയോ മീറ്റിങ്ങിലൊക്കെ ഞാൻ പോയി. തുളുണ്ട് അവിടെ സംസാരിക്കുന്നവർ എൻ്റെ ഇത് തന്നെ തുളി ലിപ്പിയില്ല, തുളി സാഹിത്യമില്ല എന്ന് പറയുമ്പോൾ ബേജാറാണ്. അധ്യാപക വൃത്തിയിൽ നിന്നുള്ള വരുമാനം അദ്ദേഹം നീക്കിവെച്ചത് സാഹിത്യത്തിനും ഭാഷാ ഗവേഷണത്തിനുമാണ്. പല ഗവേഷണ പഠനങ്ങളും രചനകളും ഇന്നും പ്രകാശിതമല്ല. പണത്തിന്റെ അഭാവമാണ് കാരണം. സർക്കാരിന്റെ മിനിമം പെൻഷനിൽ നിന്നും ചികിത്സാ ചെലവിനുള്ള വരുമാനം പോലും ലഭിക്കുന്നില്ല. പാർക്കിൻസൺ രോഗത്തോട് പോരാടുകയാണ് ഈ പണ്ഡിതശ്രേഷ്ഠൻ ഇപ്പോൾ. ദാമോദര പുണിഞ്ചിത്തായ സരസ്വതി അമ്മ ദമ്പതികളുടെ മകനായി 1936 ഒക്ടോബർ 10 വെള്ളൂർ ഐത്തനെടുക്കയിലെ പൂണ്ടൂർ തറവാട്ടിലാണ് വെങ്കിട്ടരാജയുടെ ജനനം. അകൽപ്പാടി ഓറിയന്റൽ എലിമെന്ററി സ്കൂളിൽ സംസ്കൃത മാധ്യമത്തിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം. 1957 മദ്രാസ് സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. തുടർന്ന് കന്നഡയിൽ വിദ്വാൻ കോഴ്സും ഹിന്ദിയിൽ വിശാരദും പാസായി. കുടകിലെ പാറാണെ ഹൈസ്കൂളിലാണ് അധ്യാപക ജീവിതത്തിന് തുടക്കം. 1962 എടനീർ സ്വാമിജീസ് ഹൈസ്കൂളിൽ ഭാഷാ അധ്യാപകനായി. കന്നഡയും ഹിന്ദിയും സംസ്കൃതവും പഠിപ്പിച്ചു. 1991 മികച്ച അധ്യാപകനുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. 1992 മാർച്ചിലാണ് വിരമിച്ചത്. പഠനകാലത്ത് സംസ്കൃതത്തിൽ കവിതകൾ രചിച്ചുകൊണ്ടാണ് സാഹിത്യരംഗത്ത് പ്രവേശിച്ചത്. ഭക്തകുചേല എന്ന സംസ്കൃത നാടകം എഴുതി കോളേജ് ഡേയിൽ അവതരിപ്പിച്ചു. ഹൃദയപരിവർത്തനം, ഗംഗാലഹരി, വാതാപി ഇൽവല, കാം കർമ്മ എന്നീ നാടകങ്ങളും തുടർന്ന് സംസ്കൃതത്തിൽ രചിച്ചു. യക്ഷഗാനത്തിലും അദ്ദേഹം കൈവച്ചു.
ശ്രീകൃഷ്ണ ജനനം, കൃഷ്ണമേഘമാലേ വർഷയഃ എന്നീ യക്ഷഗാനങ്ങൾ അദ്ദേഹം സംസ്കൃതത്തിൽ രചിച്ചു. കന്നഡയിലും 5 രചിച്ചിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ "നിന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു", KT മുഹമ്മദിന്റെ "ഇത് ഭൂമിയാണ്", പ്രൊഫസർ N കൃഷ്ണപിള്ളയുടെ "കന്യക", MT വാസുദേവൻ നായർ, പെരുമ്പടവം ശ്രീധരൻ, ഭാർഗവൻ പിള്ള എന്നിവരുടെ ചെറുകഥകൾ എന്നിവ കന്നഡയിലേക്ക് തർജ്ജമ ചെയ്തു. ഗാലപേട, ഭുഗരി, ജോഗാലി എന്നിവ കുട്ടികൾക്ക് വേണ്ടി രചിച്ച പാട്ടുകളുടെ സമാഹാരമാണ്. ഭക്ത മീരാദേവി, ഭദ്രഗജ എന്നിവ കുട്ടികളുടെ നാടകങ്ങളാണ്. പുൽക്കൂറ ബാച്ചെ തുളുവിലുള്ള കുട്ടികളുടെ കഥാസമാഹാരമാണ്. അവൻ എല്ലാം കാലലു നടീത്താനെ എന്ന പേരിൽ കന്നഡയിൽ രചിച്ച കവിതാ സമാഹാരം ഏറെ പ്രശസ്തമാണ്. സംസ്കൃത സുഭാഷിതങ്ങൾ കന്നഡയിലേക്ക് ഭാഷാന്തരം ചെയ്തു. പാഞ്ചാലി, ചമ്പുരാമായണം, രാമായണ കാലഘട്ട ചരിത്രം, പ്രപഞ്ചത്തിന്റെ പ്രാചീന സാഹിത്യം എന്നിവ ഗവേഷണ പഠന ഗ്രന്ഥങ്ങളാണ്. പ്രാചീന തുളു ഭാഷയിൽ രചിക്കപ്പെട്ടിട്ടുള്ള കാവേരി എന്ന കവിത കന്നഡ ലിപിയിലേക്ക് മാറ്റി പ്രസിദ്ധീകരിച്ചു. തുളു താളിയോല ഗ്രന്ഥങ്ങൾ ഇനിയുണ്ടെന്ന് നോക്കണം. ഇപ്പോൾ ഉള്ള കാവ്യങ്ങളിൽ 10 കാവ്യങ്ങൾ പേര് കൂട്ടി കാണുന്നുണ്ട്. ഒരു കാവ്യത്തിൽ പിന്നെ ഒരു കാവ്യത്തിൻ്റെ മനസ്സിലാക്കുന്നില്ലല്ലോ. ഈ തുളു കാവ്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ കർണാടക കാവ്യം വായിച്ചിട്ട് ആ സ്പിരിറ്റ് കൊണ്ട് എഴുതിയതാണ്. ഇപ്പം തുളു മഹാഭാരതം കന്നഡത്തിൽ മഹാഭാരതം ഉണ്ടല്ലോ, ആ മഹാഭാരതത്തിൻ്റെ ഒരു നിഴൽ കാണുന്നുണ്ട് തുളു കാവ്യങ്ങളിൽ. തുളുവിലെ ഉദ്ദേശപൂർവകമായിട്ടാണ് അവർ എഴുതിയത്. തുളു ഭാഷയിൽ രചിച്ച കവിതകളുടെ സമാഹാരമാണ് കുടമല്ലികെ, ആലടെ, അക്ഷരയാത്ര എന്നിവ. ആലടെ മംഗലാപുരം സർവകലാശാലയിൽ പാഠപുസ്തകമാണ്. കേരളത്തിലെ ചരിത്ര സ്മാരകങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവയിലെ പെയിന്റിങ്ങുകൾ, ചുമർചിത്രങ്ങൾ എന്നിവയെക്കുറിച്ച് നടത്തിയ പഠന ഗ്രന്ഥമാണ് വർണ്ണചിത്രലോക. തുളു ഭാഷയ്ക്ക് വെങ്കട്ടരാജ നൽകി വരുന്ന സംഭാവനകൾ എക്കാലവും സ്മരിക്കപ്പെടുന്നതാണ്. ത്യാഗപൂർണമായ നിരന്തര പ്രയത്നത്തിലൂടെ നടത്തിയ ഗവേഷണ ഫലമായി തുളു ലിപിയെക്കുറിച്ചുള്ള പഠനഗ്രന്ഥം തയ്യാറാക്കി. കേരളത്തിലെയും കർണാടകയിലെയും തുളുനാടൻ ഗ്രാമങ്ങളെക്കുറിച്ച് നടത്തിയ ഗവേഷണ ഗ്രന്ഥമാണ് തുളുനടേ നുടി. അരുണാബ്ജ കവി തുളു ഭാഷയിൽ രചിച്ച തുളു മഹാഭാരതം വെങ്കട്ടരാജ പുണിച്ചിത്തായ കന്നഡയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് മുതൽ കുന്താപുരം വരെയുള്ള മുക്കുവരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി രചിച്ച ഗവേഷണ ഗ്രന്ഥമാണ് മുഖവീര സംസ്കൃതി. രാഷ്ട്രകവി ഗോവിന്ദപ്പയുടെ ജീവചരിത്ര ഗ്രന്ഥം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാവായിരുന്ന ഹര്യപ്പ 500 വർഷം മുമ്പ് തുളുവിൽ രചിച്ച കർണപർവം എന്ന താളിയോല ഗ്രന്ഥത്തിന്റെ ഒരധ്യായം കണ്ടെത്തുകയും അത് കന്നഡയിലേക്ക് ഭാഷാന്തരം ചെയ്യുകയുമുണ്ടായി. താളിയോല ഗ്രന്ഥങ്ങളുടെ ഗവേഷണത്തിൽ ഏറെ താൽപ്പര്യമാണ് വെങ്കട്ടരാജയ്ക്കുള്ളത്. താളിയോലയിൽ 100 വർഷം മുമ്പ് രചിച്ച ഋഗ്വേദം അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടവർക്ക് തുളു കാവ്യങ്ങളെ കണ്ടുപിടിക്കലാണ്. ആദ്യം ഞാൻ ഉള്ളാളത്തിൻ്റെ അടുത്ത് തൊക്കോട്ട് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ബൈസനുണ്ടായിരുന്നു, വലിയ സ്കോളർ, വിദ്വാൻ. അയാൾ അടുത്ത് എന്തോ ഒരു കാരണത്തിൽ ഞാൻ പോയി. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ കഴിവെങ്കിൽ താളിയോല ഗ്രന്ഥത്തിൽ ഭരദ്വാജ സംഹിത എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ ഈ വിമാനങ്ങളെ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന വിവരം ഉണ്ടായില്ല. അത് ഏതാണെങ്കിൽ താളിയോല ഗ്രന്ഥത്തിൽ ഉണ്ടെന്ന് നോക്കൂ എന്നുള്ളത്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ പഴയ വീട്ടിലൊക്കെ പോയെങ്കിൽ താളിയോല ഉണ്ടാന്ന് ചോദിക്കുന്നത്, അത് നോക്കുന്നത്. അങ്ങനെ ഒരു 2 കൊല്ലം അങ്ങനെ പോയി, എനിക്ക് കിട്ടില്ല. 3ാമത്തെ കൊല്ലം മറൂർ ശിവനാരായണ ശരണായ എന്ന് പറയുന്നവരുടെ വീട്ടിൽ നോക്കുമ്പോൾ അത് തുളു ലാംഗ്വേജ്. പിന്നെ തുളു ലിപി എനിക്ക് മുമ്പേ അറിയും. അപ്പം അങ്ങനെ തുളു കാവ്യം ഒന്ന് കണ്ടു കിട്ടി.
അത് മാംഗ്ലൂർ യൂണിവേഴ്സിറ്റി അത് പ്രിൻ്റാക്കി 1984 അത് പ്രസിദ്ധീകരിച്ചു യൂണിവേഴ്സിറ്റി. അപ്പോൾ ഏത് സാഹിത്യമില്ലാത്ത പെട്ടെന്ന് ഇത്ര വലിയൊരു കാവ്യം ഉണ്ടാവാൻ സാധ്യതയില്ല, വേറെയും ഗ്രന്ഥങ്ങൾ ഉണ്ടാവും, നിങ്ങൾ പരിശോധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും ഞാൻ നോക്കി. അപ്പോൾ രണ്ടാമത്തേത് കാവേരി എന്ന് പറയുന്ന കാവ്യം കണ്ടുകിട്ടി. പിന്നെ മൂന്നാമത്തേതായി ദേവി മഹാത്മ്യ കിട്ടി. പിന്നെ നാലാമത്തേത് പുത്തൂർ ഒരാളുടെ വീട്ടിൽ തുളു മഹാഭാരതം കിട്ടി. ചാടിയൊരു ഗ്രന്ഥം വായിക്കുന്നത് ഒരു കഷ്ടമാണ്, ആർക്കും അത് ഇൻട്രസ്റ്റ് ആവില്ല. ഒന്നാമതായിട്ട് ചെറിയ അക്ഷരം, പിന്നെ ക്ലിയറായിട്ട് കാണുന്നില്ല, പിന്നെ ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണം ഇതിന്. ഞാനിപ്പോൾ ഈടിരുന്നാലും താഴെ വായിക്കണമെങ്കിൽ ഇങ്ങനെ പിടിക്കണോ ഇങ്ങനെ പിടിക്കണോ, ഒരു ചൂര് വ്യത്യാസമെങ്കിൽ അക്ഷരം കാണില്ല, അതിന് ഷൈനിങ് ഉണ്ട്. ആലടെ എന്ന കവിതാ സമാഹാരത്തിലെ പാപവണ്ടി എന്ന കവിത ആത്മകഥാംശമുള്ളതാണ്. ഉത്സവത്തിന് മാത്രം എഴുന്നള്ളിക്കുന്ന രഥം പോലെയാണ് കവിയുടെ ജീവിതമെന്ന് അദ്ദേഹം ഈ കവിതയിൽ വിവക്ഷിക്കുന്നു. ഈ ജീവിതം പറയുന്നത് ഒരു തെയ്യത്തിൻ്റെ വണ്ടിയാണ്. എല്ലാ സമയത്തും അത് ഷെഡിൽ തന്നെ ഇരിക്കുന്നത്. ഉത്സവത്തിൻ്റെ കാലത്ത് ഒരു ദിവസം മുമ്പേ അത് ഷെഡിന് പുറത്ത് വരും. അങ്ങനെ എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരു പാപ്പ വണ്ടിയാണ്, തെയ്യത്തിൻ്റെ വണ്ടിയാണ്. അതിപ്പോഴും ഷെഡിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ കൊല്ലത്തിലെടുക്കുക, ഒരിക്കലോ 2 പ്രാവശ്യമോ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടുമുട്ടിയാൽ അപ്പോൾ പണ്ടത്തെ നമ്മളെ യോഗക്ഷേമങ്ങളെല്ലാം അന്ന് സംസാരിക്കാം. ബാക്കി സമയത്ത് ഞങ്ങൾ ചോദിക്കുന്ന ആളില്ല, ഞങ്ങളായി ഞങ്ങളെ പണിയായി. ഇങ്ങനെയാണ് എൻ്റെ ലൈഫ് പാപ്പ വണ്ടിയെ പോലെയാണ് എന്ന് പറയുന്ന ഒരു ഭാവന. അത് നമ്മൾ ജർമ്മനിൻ്റെ ബ്രുക്കനൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. അയാളുടെ 2 ലൈൻസ് പറയുമ്പോൾ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ ട്രാൻസ്ലേഷനാക്കി. ഒറ്റത്താളിയോലയിൽ രചിക്കപ്പെട്ട രാമായണം കന്നഡയിലേക്ക് മൊഴിമാറ്റി പുണിഞ്ചിത്തായ അച്ചടിച്ചു. അദ്ദേഹം രചിച്ച നിരവധി ഭക്തിഗാനങ്ങളുടെ കാസറ്റുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. പുണിഞ്ചിത്തായയുടെ സാഹിത്യ സൃഷ്ടികൾ ഇന്ന് വിദ്യാർത്ഥികളുടെ ഗവേഷണ വിഷയമാണ്. സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവന കണക്കിലെടുത്ത് മംഗലാപുരം സർവകലാശാല 2007 വെങ്കിട്ടരാജ പുണിഞ്ചിത്തായയെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. കന്നഡ സാഹിത്യ അക്കാദമി, കന്നഡ തുളു സാഹിത്യ അക്കാദമി എന്നിവരുടേതുൾപ്പെടെ നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വനിത പുണിഞ്ചിത്തായയാണ് ഭാര്യ. ലളിത, വിജയരാജ, വസന്തലക്ഷ്മി എന്നിവർ മക്കൾ. സഫലമായ സാഹിത്യ ജീവിതത്തിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇപ്പോൾ പുണിഞ്ചിത്തായ. എന്നാൽ ഒരാഗ്രഹം ബാക്കിയുണ്ട്. കുറവരെക്കുറിച്ചുള്ള ഗവേഷണമാണിത്. കുറച്ചു ഭാഗം പൂർത്തിയായി. ആരോഗ്യം അനുവദിച്ചാൽ ഈ പഠനഗ്രന്ഥം യാഥാർത്ഥ്യമാക്കാമെന്ന പ്രതീക്ഷയിലാണ് വെങ്കിട്ടരാജ പുണിഞ്ചിത്തായ.